ഹായ് ഫ്രണ്ട്സ്, കേരള നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെയുള്ള ചുവപ്പ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, കൂടെ ബെൽ ബട്ടണും. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഞണ്ട് വറ്റിച്ചതാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഞണ്ട് 1/2 കിലോ, വെളിച്ചെണ്ണ ആവശ്യത്തിന്, തക്കാളി 2 എണ്ണം, സവാള 3 എണ്ണം, വെളുത്തുള്ളി ചതച്ചത് 8 എണ്ണം, ഇഞ്ചി ചെറിയ കഷ്ണം, പച്ചമുളക് 3 എണ്ണം, കുറച്ച് മല്ലിയില, കറിവേപ്പില. കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: മൺചട്ടി ചൂടാക്കി അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ച പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി, സവാള അരിഞ്ഞത്, തക്കാളി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി, മുളകുപൊടി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞണ്ടിട്ട് കൊടുക്കാം. മസാല എല്ലാം നല്ലപോലെ ഇളക്കി ഞണ്ടിൽ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് ഞണ്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റി വരുമ്പോൾ ഇതിലേക്ക് എടുത്തു വെച്ച കുരുമുളക് പൊടിയും ഗരം മസാലയും മല്ലിയില, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി ഇളക്കി ഒന്നുകൂടി മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇതിലെ വെള്ളമെല്ലാം വറ്റി നമ്മുടെ ഞണ്ട് വറ്റിച്ചത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റി ആയൊരു റെസിപ്പിയാണിത്. സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ. മറ്റൊരു വിഭവവുമായി കാണാം. നന്ദി, നമസ്കാരം.